ഹലോ നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ നീരജ. ഡ്രീം ഹൈ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു തട്ടിപ്പിനിരയായവർക്ക് വേണ്ടി അല്ലെങ്കിൽ ഇനി ഇരയാവാൻ സ്വയം നിന്നു കൊടുക്കുന്നവർക്ക് വേണ്ടി ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ് ചെയ്യുന്നത്. എന്താണെന്നല്ലേ, UK ട്രക്ക് ഡ്രൈവേഴ്സിന് വേക്കൻസി ഉണ്ടോ, റിക്രൂട്ട് ചെയ്യുന്നുണ്ടോ, അത് തട്ടിപ്പാണോ? ഇതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതെ, അതൊരു തട്ടിപ്പ് തന്നെയാണ്. കാരണം UK ഗവൺമെന്റ് ഇതൊരിക്കലും ഏഷ്യൻസിനെയോ അല്ലെങ്കിൽ ഇന്ത്യൻസിനെയോ ഉദ്ദേശിച്ച് ഇറക്കിയ ഒരു വിസയല്ല. ഇത് യൂറോപ്യൻ ഡ്രൈവേഴ്സിന് വേണ്ടി, അത് 3 മാസത്തേക്ക് താൽക്കാലികമായി വന്നിരിക്കുന്ന ഒരു വിസ മാത്രമാണ്. ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഉണ്ട്, ഒരു പോസ്റ്റ് ഞാൻ വായിച്ചു വിടാം. നിലവിൽ UK ഗവൺമെന്റ് 3 മാസത്തേക്ക് മാത്രമായി 5000 താൽക്കാലിക ട്രക്ക് ഡ്രൈവേഴ്സ് വിസ നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. അത് നൽകുക യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ളവർക്കായിരിക്കും. ഇന്ത്യയിൽ നിന്നോ മറ്റേതെങ്കിലും ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നോ ട്രക്ക് ഡ്രൈവേഴ്സിനെ റിക്രൂട്ട് ചെയ്യാൻ ഇതുവരെ UK ഗവൺമെന്റ് യാതൊരു തീരുമാനവും കൈക്കൊണ്ടിട്ടില്ല. ഇനി ഭാവിയിൽ ഉണ്ടായാൽ തന്നെ അത് അത്ര എളുപ്പമുള്ള കാര്യവുമല്ല. അടുത്ത 3 മാസമാണ് ബ്രിട്ടന്റെ ട്രക്ക് ഡ്രൈവേഴ്സിന്റെ അത്യാവശ്യമായി വേണ്ടത്. തുടർന്നുള്ള സമയം കൊണ്ട് അവർക്ക് ഇപ്പോഴുള്ള കുറവ് പരിഹരിക്കാൻ കഴിയും എന്നാണ് കരുതുന്നത്. ഏകദേശം 2 ലക്ഷം യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർ ആണ് ബ്രെക്സിറ്റും ഒപ്പം കോവിഡും മൂലം ബ്രിട്ടൻ വിട്ട് സ്വന്തം നാട്ടിലേക്ക് മടങ്ങിയത്. ഇത് പല മേഖലകളെയും സാരമായി ബാധിക്കുകയുണ്ടായി. ബ്രെക്സിറ്റോട് കൂടി 10,000-കണക്കിന് ട്രക്ക് ഡ്രൈവർമാർ UK വിട്ടു പോകുകയും കൂടാതെ 40,000-ഓളം ട്രക്ക് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ കോവിഡ് മൂലം UK-യിൽ നടത്താൻ കഴിയാതെ വന്നതും നിലവിലെ സാഹചര്യങ്ങൾ വഷളാക്കുകയായിരുന്നു. കൂടാതെ കോഴി വളർത്ത കേന്ദ്രത്തിലും പിന്നെ ആപ്പിളും ക്യാബേജും ഒക്കെ പറിക്കാനുമായിട്ടുള്ള വിസ നൽകാമെന്ന് പറയുന്നവരുടെ വലയിൽ വീണു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇവിടെ ട്രക്ക് ഓടിക്കണമെങ്കിൽ ഹെവി ഗുഡ്സ് വെഹിക്കിൾ ലൈസൻസ് വേണം. ഇനി ഇൻഫ്ലേമബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് കൊണ്ടുപോകുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള സ്പെഷ്യലൈസ്ഡ് ലൈസൻസ് ഉണ്ട്. അതുള്ളവരെ മാത്രമേ ഇവർ ട്രക്ക് ഡ്രൈവേഴ്സ് ആയിട്ട് എടുക്കൂ. ഇനി നിങ്ങളെ ആരെങ്കിലും UK കൊണ്ടുപോകാം, ട്രക്ക് ഡ്രൈവേഴ്സ് ആയിട്ട് കൊണ്ടുപോകാം, അല്ലെങ്കിൽ കോഴി വളർത്ത കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകാം എന്നൊക്കെ പറഞ്ഞ് അപ്രോച്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ, UKVAയുടെ ഇമിഗ്രേഷൻ വെബ്സൈറ്റ് ഉണ്ട്, അതിൽ കയറിയ എല്ലാ ഇൻഫർമേഷൻ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. അപ്പം അതുപോലെ ഇവിടെ ഉള്ള ആളുകളുമായിട്ട് അല്ലെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്തൊക്കെ സംസാരിക്കുക. അത് ശരിയായിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണോ തെറ്റായിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണോ എന്നൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് വേണം ക്യാഷ് കൊടുക്കാൻ. UKVAയുടെ വെബ്സൈറ്റിൽ എല്ലാ ഇൻഫർമേഷൻസും കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ചെക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് പോസ്റ്റ് ചെയ്യേണ്ടതാണ്. എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്യാൻ ഞങ്ങളിവിടെ ഉണ്ടാവും. ഈ വീഡിയോ ചെയ്യുന്നത് ഇൻ അസോസിയേഷൻ വിത്ത് UK പ്രവാസി ഹെൽപ്പ് ഡെസ്ക് ആണ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ സ്റ്റേ ഹെൽത്തി ആൻഡ് സ്റ്റേ ട്യൂൺഡ്. താങ്ക് യു.